എല്ലാവർക്കും റമദാൻ മുബാറക്. ഇന്ന് വന്നിട്ടുള്ളത് റമദാൻ സ്പെഷ്യലായിട്ട് ആലൂ ദം ചിക്കൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ സ്ലൈസ് ചെയ്തിട്ടുള്ള 2 സവാള ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഞാൻ ഒരു 2 ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുത്തു. പിന്നെ ഞാൻ ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് 2 ടേബിൾ സ്പൂൺ പെപ്പർ പൗഡറാണ്. അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് വെളിച്ചെണ്ണയും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് കൈ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ചിക്കൻ്റെ എല്ലാ ഭാഗത്തും മസാലയും അതുപോലെ തന്നെ സവാള ഒന്ന് കുഴഞ്ഞ് വരുന്ന രീതിയിലാവുന്ന വരെ നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് സ്ലൈസായി കട്ട് ചെയ്തിട്ടുള്ള പൊട്ടാറ്റോ ഇങ്ങനെ അതിൻ്റെ മുകളിൽ ചിക്കൻ്റെ മുകളിൽ ഫുള്ള് കവർ ആവുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. എന്നിട്ടാണ് നമ്മൾ ഫ്ലെയിമിൻ്റെ മുകളിൽ വെക്കുന്നത്. ഒരു 20 മിനിറ്റ്സ് ചെറിയ ഫ്ലെയിമിൽ തുറക്കാതെ തന്നെ വെച്ച് കൊടുക്കുക. 20 മിനിറ്റ്സിന് ശേഷം മാത്രം തുറന്ന് നോക്കുക. തുറന്നു കഴിഞ്ഞാൽ തന്നെ നമ്മൾ പൊട്ടാറ്റോ ഒക്കെ നല്ല രീതിയിൽ വെന്തിട്ടുണ്ടാവും. അതൊന്ന് നമുക്ക് എന്ത് ചെയ്യുക, ഒരു തവി വെച്ചിട്ട് ഒന്ന് സ്മാഷ് ചെയ്ത് കൊടുക്കുക. പൊട്ടാറ്റോയും ചിക്കനും നല്ല രീതിയിലൊന്ന് മിക്സ് ആവുന്നവരെ അതൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് കുറച്ചും കൂടി ഗ്രേവി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഞാനിവിടെ ആഡ് ചെയ്യുന്നില്ല, എനിക്ക് ഈ ഒരു കൺസിസ്റ്റൻസിയാണ് ഇഷ്ടം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. താങ്ക് യു ഫോർ വാച്ചിങ്.